എന്തിനാണ് ഇതെല്ലാം കൂടി ഇവിടെ കൊണ്ട് നിരത്തി വെച്ചേക്കുന്നത്? എന്തുവായാലും നല്ല രുചി. ഇതെന്തുവാ? അയ്യോ, അതിനെരിവാണല്ലോ. ഇവിടെ കിടക്കാം. എല്ലാം കിട്ടിയാ കിട്ടി. വേറെ എന്തേലും കിട്ടുമോ നോക്കാം. പിങ്കി, എന്നാ കഴിച്ചോ. ഇതെന്നാടാ സാധനം? എങ്ങനെയായാലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. കടിച്ചിട്ട് പൊട്ടുന്ന ഒരു റബ്ബറോ? അമ്മേ, വേറെന്തെങ്കിലും കൂടെ തരാവോ അമ്മേ? അമ്മേ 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 താ അമ്മേ താ അമ്മേ, എന്തെങ്കിലും താ അമ്മേ. അയ്യോ, ഞാനിവിടെ 6 ഐസ് ആയിരുന്നല്ലോ കണ്ടത്. ഇപ്പൊ 3 ഉള്ളല്ലോ. എന്റെ ഐസ് ആരെടുത്തോണ്ട് പോയി? അടുത്ത് പോയില്ല. നീ എന്റെ ഐസ് എടുത്തു. എന്റെ ഐസ് താടി. അയ്യോ, തണുപ്പാണേ തണുപ്പാണേ. അയ്യോ, അമ്മ ഏതാണ്ട് കൊണ്ട് വരുന്നുണ്ട്. അയ്യോ, നീ എനിക്ക് വേണ്ട. അയ്യോ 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 അയ്യോ. ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് അറിയത്തില്ല. പിന്നെ എന്തിനാ എന്റെ അടുത്ത് മീൻ കൊണ്ടുവരുന്നേ? കൊണ്ടുപോ കൊണ്ടുപോ. അയ്യോ